ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മി സ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിക്കറിയാണ്. അതിനു മുമ്പായി ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായി ഒരു 4 സവാള അരിഞ്ഞ് വെച്ചത്, പിന്നെ 1/2 തക്കാളി, 1 വറ്റൽമുളക്, ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചത്, 1 2 കറിവേപ്പില, 1 കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല, കടുക്, മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, കുരുമുളക് പൊടി, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചൂടായ ചീനിച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കഴുകി വെച്ചിരുന്ന വറ്റൽമുളക് കീറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് പൊട്ടാൻ വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മൾ കടുക് പൊട്ടിക്കഴിഞ്ഞു ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് നിറം മാറിയിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഉള്ളി നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 നുള്ള് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാല. അപ്പൊ ഈ പൊടിയുടെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് 1-5 മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇപ്പൊ കറി ഒന്ന് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഗരം മസാല ഇല്ലെങ്കിൽ അതിന് പകരം പെരുംജീരകം ചതച്ചതും ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ഉള്ളിക്കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിംഗ് പ്ലേറ്റ് വെച്ച് കാണാം. അപ്പം നമ്മുടെ ഉള്ളിക്കറി സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ വേണ്ടവർക്ക് 1 നുള്ള് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്തായാലും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.